കേരളത്തിലെ ദേശീയപാത റോഡ് നിർമ്മാണം കാണാൻ കൊറിയൻ സംഘം ആലപ്പുഴയിലെത്തി. ജർമ്മൻ മാതൃകയിലുള്ള മില്ലിംഗ് ആൻഡ് റീസൈക്ലിംഗ് പ്രക്രിയ നേരിൽ കാണുന്നതിനാണ് നാലംഗ സംഘം എത്തിയത്. ജില്ലയിലെ പുറക്കാട് മുതൽ പാതിരപ്പള്ളി വരെയുള്ള ദേശീയപാതയിൽ ജർമ്മൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള റോഡ് നിർമ്മാണം നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനായാണ് കൊറിയയിൽ നിന്നുള്ള ദേശീയപാത വിദഗ്ധ സംഘം ആലപ്പുഴയിൽ എത്തിയത്. കൊല്ലം ടി കെ എം കോളേജിലെ പ്രിൻസിപ്പലുമായാണ് ഇവർ ആദ്യം ബന്ധപ്പെട്ടത്. പ്രിൻസിപ്പളും ഫാക്കൽറ്റി അംഗങ്ങളും കൊറിയൻ സംഘത്തിന് റോഡ് നിർമ്മാണത്തിൻ്റെ പ്രവൃത്തികൾ നിരീക്ഷിക്കുന്നതിനുള്ള അനുമതിക്കായി പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരനെ സമീപിച്ചു. മന്ത്രി അനുമതി നൽകിയതോടെ റോഡ് നിർമ്മാണം നേരിൽ കാണാനായി നാലംഗ കൊറിയൻ സംഘത്തിന് അവസരം ലഭിച്ചു. അപ്പോൾ നമ്മളിവിടെ വന്നെന്ന് പറഞ്ഞാൽ ഈ ജർമ്മൻ ടെക്നോളജി പഠിക്കാനും അപ്പോൾ അതിൻ്റെ ഇതൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുകയും പിന്നെ അതിൻ്റെ അത് എന്ത് മോഡിഫിക്കേഷൻസ് വരുത്താൻ പറ്റും എന്നുള്ളത് ഇപ്പോൾ കൊറിയയിൽ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എത്ര മോഡിഫിക്കേഷൻസ് വരുത്താൻ പറ്റും എന്നുള്ള അതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെ കൂടെ വേണ്ടിയാണ് വന്നത്. ഇപ്പോൾ ടി കെ എമ്മുമായിട്ടുള്ള ഒരു എം ഒ യുവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഇപ്പം ഇവർ കണ്ടപ്പോഴത്തേക്ക് അതിനെ കുറച്ച് സജഷൻസ് ഇവർ പറയുന്നുണ്ട്. അത് നമ്മൾ എൻജിനീയേഴ്സിൻ്റെയൊക്കെ കൊടുക്കുകയും അതിനെ കുറച്ചുകൂടെ പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ ചെയ്യാനുള്ള സജഷൻസ് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ജർമ്മൻ മാതൃകയിലുള്ള റോഡ് നിർമ്മാണം വളരെ ചിലവ് കുറവും ഈടു നിൽക്കുന്നവയും പരിസ്ഥിതി സൗഹാർദ്ദവുമാണ്. നിർമ്മാണം നടത്തേണ്ട റോഡിന്റെ ഉപരിതലം പൊളിച്ചു നീക്കി പുതിയ റോഡ് നിർമ്മാണത്തിനായി അവ വീണ്ടും ഉപയോഗിക്കുന്നു. മില്ലിംഗ് ആൻഡ് റീസൈക്ലിംഗ് എന്നാണ് ഈ നിർമ്മാണ രീതിയുടെ പേര്. നിരവധി രാജ്യങ്ങളിൽ ഇതേ മാതൃകയാണ് പിന്തുടരുന്നത്. കൊറിയൻ സംഘത്തിന്റെ ഈ സന്ദർശനം പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവൃത്തികൾക്ക് പുത്തൻ ഉണർവ് നൽകുമെന്ന പ്രതീക്ഷയാണ് ഉദ്യോഗസ്ഥർക്കുള്ളത്. റിപ്പോർട്ടർ ആലപ്പുഴ.